ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ ചുക്കയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമ്മളിത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിലാണ് നമ്മളിത് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ആയിക്കോട്ടെ, പൊറോട്ടയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഇതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നല്ലപോലെ കഴുകി വെള്ളമെല്ലാം വാർത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതാ 4 സവോള വേണം. അപ്പോൾ 1 കിലോ ചിക്കന് 4 സവോള കറക്റ്റായിരിക്കും, നല്ല ഗ്രേവിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നമുക്കിതുപോലെ നല്ല നെയ്സായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല കനം കുറഞ്ഞ് തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് വെളിച്ചെണ്ണയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വറുത്ത് കിട്ടണം. അതിനുവേണ്ടി നമുക്കൊരു 4 ടേബിൾ സ്പൂണോളം എണ്ണ തന്നെ ധാരാളമായിരിക്കും കേട്ടോ. ആ എണ്ണ തന്നെ നമുക്ക് ബാക്കിയായിട്ട് വരും. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്ക് നല്ലപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഈ വറുത്തെടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്കിതിൽ ചെയ്യാനായിട്ട്. മറ്റെല്ലാം നമുക്ക് എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ നമ്മൾ വറുത്തെടുക്കില്ല, ആ ഒരു രീതിയിൽ നല്ല ഗോൾഡൻ കളറായി നല്ലപോലെ ക്രിസ്പിയായി വരണം കേട്ടോ. അതുവരെ നമുക്കിതുപോലെ തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്, വറവായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സവോള ചേർത്തു എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് കുറച്ചേ ഉണ്ടായിരിക്കുള്ളൂ. ഇനി നമുക്കിത് നല്ലപോലെ വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നല്ലപോലെ വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം കേട്ടോ. ആ രീതിയിൽ നമുക്ക് വറുത്തെടുക്കണം. നമുക്ക് കുറച്ച് നേരം കൂടെ മതിയായിരിക്കും, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പോൾ നമ്മുടെ സവോളയെല്ലാം നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അത്യാവശ്യം എണ്ണ നമുക്കിതിൽ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ 1 സ്പൂണോളം എണ്ണ കൂടെ ആവശ്യമുണ്ട്. അത് നമുക്ക് ഈ എണ്ണ തന്നെ എടുത്താൽ മതി. അപ്പോൾ സവോള മുഴുവനായിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ സവോളയെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിത് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടായിരിക്കരുത് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്കിത് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് ഗരം മസാലയാണ്. അതും 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അത് വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലോട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ ചിക്കൻ ചുക്കയിൽ നിങ്ങൾ തക്കാളി ചേർത്ത് കൊടുക്കാത്തവരായിരിക്കും, പക്ഷേ ഇതുപോലൊരു തക്കാളി ചേർത്ത് കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. എല്ലാവരും അങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ ഞാനിവിടെ എന്തായാലും ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ കൈ വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിയും അതുപോലെ ചേർത്ത മസാലയും എല്ലാം നമ്മുടെ ഈ ചിക്കനിലോട്ടൊന്ന് നല്ലപോലെ പിടിക്കാൻ വേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം 1 മണിക്കൂർ നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ഞാൻ നേരെ ഫ്രിഡ്ജിലോട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അടച്ചിട്ട് നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് 1 മണിക്കൂർ നേരം വെക്കാം. അതിനുശേഷം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ 1 മണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ കളറെല്ലാം നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. മസാലയെല്ലാം നമ്മുടെ ചിക്കനിലോട്ട് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കാനുള്ള പാത്രം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് 1 സ്പൂണോളം നേരത്തെ നമ്മൾ ഉള്ളി വറുത്ത എണ്ണ ഉണ്ടല്ലോ
അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കരുത്, ഡ്രൈ ആയിട്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ അത്യാവശ്യം വെള്ളമൊക്കെ നമുക്ക് ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വരും കേട്ടോ. കുറച്ച് നേരം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം വെള്ളം വരും. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 2 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് നോക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വയ്ക്കാം. അങ്ങനെ നമുക്കൊരു 3-4 പ്രാവശ്യം ഇതുപോലെ തുറന്ന് നോക്കി നമുക്ക് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കണം കേട്ടോ. നമ്മൾ ഇച്ചിരി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, അത് കാരണമാണ് ഇടയ്ക്ക് നമുക്കിതുപോലെ തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അടിക്കൊന്ന് പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് അടിക്ക് വിളിക്കാൻ അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നും ആയില്ല കേട്ടോ. ഇരിക്കുക നമ്മൾ കുറച്ച് നേരം ഒന്ന് ആവി കയറ്റി ഇതൊന്ന് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ എന്നാൽ കൂടെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ കണ്ടല്ലോ നല്ലപോലെ വെള്ളമൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് ചിക്കനിൽ നിന്ന്. അപ്പോൾ നല്ലപോലെ ഇത് ലൂസായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ വേവിച്ചെടുക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കാതെ ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളത്തിലാണിത് വേവിച്ചെടുക്കുന്നത്. അത് കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്, അത്രയ്ക്ക് രുചിയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിലും ഒരുപാട് ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇതിൻ്റെ കളറെല്ലാം മാറി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിക്കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലപോലെ ഡ്രൈ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുൻപ് തന്നെ ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നേരത്തേലും നല്ലപോലെ ചിക്കനൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. കുറച്ചും കൂടെ എരിവിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു 1/2 സ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കണ്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് ഞാൻ ചൂടാറിയതിന് ശേഷമാണ് പ്ലേറ്റിലോട്ട് മാറ്റുന്നത്. അപ്പോൾ ചൂടാറിയപ്പോൾ ഒന്നും കൂടെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പോയി ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്യണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ ചിക്കൻ കറി വെക്കുന്ന ആ ഒരു സാധനങ്ങൾ മാത്രമേ നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. പ്രത്യേകിച്ചൊന്നും എക്സ്ട്രാ നമുക്കിതിലോട്ട് വേണ്ട. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചിക്കൻ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിന് ഞാൻ ഉറപ്പ് തരുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തതിൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി ചെയ്തേക്കാം. നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെയുണ്ട് സബ്സ്ക്രൈബ് ബട്ടൺ, ഒരു റെഡ് ബട്ടൺ ഉണ്ടായിരിക്കും, അതിലൊന്ന് പ്രസ് ചെയ്യുക. തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടെ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ല വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.